സംഭവതാണേ മുറ്റത്ത് നിറയെ പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. എന്താ അറിയോ, നമ്മളെ തുളസി തുളസി കേട്ടോ, അത് ഒരുപാടുണ്ട്. അപ്പോൾ നമുക്കിത് കുറച്ച് പറിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു തുളസി വെച്ചിട്ടാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യാൻ പോണേ കേട്ടോ. അപ്പോൾ ഈ തുളസീൻ്റെ ഇടയിൽ രണ്ട് കളറുള്ള തുളസികളുണ്ട്. അപ്പോൾ അതാ ഈ ഒരു വയലറ്റ് തണ്ടുള്ള തുളസിയുണ്ട്, അതുപോലെ തന്നെ വെള്ള കളറുള്ള തണ്ടുള്ള തുളസിയുണ്ട്. അപ്പോൾ വയലറ്റ് കളറുള്ള തുളസി ഏതാ, കൃഷ്ണ തുളസി. മറ്റത് വെള്ള കളറുള്ള രാമതുളസി ഉണ്ടോ. അപ്പോൾ അറിയാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞ് തന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ പറിച്ചെടുക്കണ ഏതാ വെച്ചാൽ കൃഷ്ണ തുളസിയാണേ, വയലറ്റ് തണ്ട്. കതിരിട്ട് നിൽക്കണ്ട കേട്ടോ തുളസി, നമുക്ക് കതിരൊന്നും വേണ്ട, ഇല മാത്രം മതി. അപ്പോൾ ഞാനേ മുറ്റൊക്കെ നിറയെ പുല്ല് നിറഞ്ഞ് കിടക്കുന്ന സമയത്ത് പുല്ല് മാത്രം പറക്കും കേട്ടോ. ഈ തുളസി അന്നൊക്കെ കുഞ്ഞു കുഞ്ഞായിരുന്നു, ഇപ്പം നല്ലോണം ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. തുളസി നമുക്ക് പറിച്ച് കളയാൻ തോന്നൂല, കാരണം നമ്മളെ തറവാട്ടമ്പലത്തിലേ പൂജയും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ തുളസി നമ്മൾ കൊണ്ടുപോവാറുണ്ട്. അതുപോലെ തലയിലൊക്കെ തേക്കാനൊക്കെ ഉപയോഗിക്കലുണ്ട് കേട്ടോ നമ്മളിതൊക്കെ. നമ്മളെ വീട്ടിലെന്തോ ഭാഗ്യത്തിന് തുളസി ഒരുപാടുണ്ട് കേട്ടോ. ചിലരൊക്കെ പറയണൊക്കെ എത്ര കൊണ്ടുവന്ന് കുഴിച്ചിട്ടാലും പിടിച്ച് കിട്ടൂല എന്ന്. അതെന്താണെനിക്കറിയില്ല. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല ഇത് പറിച്ച് കളയാൻ തോന്നാറില്ല, എന്നാലും കൂടുതലൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ പറിച്ച് കളയാറുണ്ട്. പക്ഷേ എന്നാലും വീണ്ടും വീണ്ടും ഒക്കെയാണ് തഴച്ചു വളരും, അതെന്തൊക്കെ അറിയില്ല. അപ്പോൾ ഈ തുളസി ഇതേപോലെ വളരാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ്, അതുപോലെ ഒരുപാട് ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതെന്തുകൊണ്ടാണെന്നൊക്കെ ആർക്കെങ്കിലുമൊക്കെ അറിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ എന്തൊരു കളറാണ് അല്ലേ, നല്ല വയലറ്റ് കളറായി നിൽക്കുന്നുണ്ട്. ഇതിനൊന്നും പ്രത്യേകിച്ച് ഒരു വളം ഇട്ട് കൊടുക്കണില്ല കേട്ടോ. നമ്മൾ ചെടിയൊക്കെ ഉണ്ടല്ലോ അതിൻ്റെ സൈഡിലൊക്കെ, അപ്പോൾ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ അങ്ങനെ ഒഴിക്കും എന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാറില്ല. ചുക്കാപ്പി ഉണ്ടാക്കാനൊക്കെ ഓടി വരിക, പറിച്ചുകൊണ്ടുപോവുക, ചുക്കാപ്പി ഉണ്ടാക്കുക, ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്. ഇത്രയും തുളസി പറിച്ചിട്ട് നമ്മൾ ഇതൊന്ന് കഴുകിയെടുക്കാം നമുക്ക്. ഇവിടെ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴ നല്ലോണം പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മണ്ണും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷെ എന്നാലും എന്തെങ്കിലും പൊടിയോ അതുപോലെ എന്തെങ്കിലും പ്രാണീൻ്റെ മുട്ടകളൊക്കെ ഉണ്ടാവും ഇതിൽ. അപ്പോൾ കുറച്ച് കൂടുതൽ സമയം കഴുകിയെടുക്കണം. തുളസിയൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ ഇനി എന്താ ചെയ്യണം വെച്ചാൽ ഇത് അരച്ചെടുക്കണേ. അപ്പോൾ ഞാനിത് അളന്ന് നോക്കുമ്പോൾ ഇങ്ങനെ മൂന്ന് കൈപ്പിടി തുളസീൻ്റെ അല്ല ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അരക്കട്ടെ. മുഴുവനായിട്ട് നമുക്ക് അരച്ചെടുക്കാൻ കഴിയൂല കേട്ടോ ജാറിൽ. അര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് എടുത്തത് അരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എത്രയായി ടോട്ടൽ എത്ര വെള്ളം വേണമെന്ന് ഞാനിത് അരച്ച് കഴിഞ്ഞതിന് ശേഷം എനിക്ക് പറഞ്ഞുതരാം. ചിലപ്പോൾ കൂടുതൽ കുറച്ചും കൂടിയൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ കേട്ടോ അരച്ചെടുത്തിട്ടുണ്ടേ ഞാൻ. നല്ല പച്ച കളറുള്ള സാധനം. വെള്ളം ചേർത്ത് എത്ര അറിയോ, ഒരു ഗ്ലാസ് നിറയെ ഇല്ല കേട്ടോ. നേരത്തെ അര ഗ്ലാസ്സല്ല എടുത്തേന്ന്, അപ്പോൾ അതൊഴിച്ചപ്പോൾ അരഞ്ഞ് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു കുറച്ചും കൂടി ഞാൻ കുറച്ച് കൂട്ടിക്കൂട്ടിയെടുത്തു. അങ്ങനെ ഞാൻ ഒരു മുക്കാൽ ഗ്ലാസിൻ്റെ പുറമേ ഉണ്ടെന്ന് ഒരു ഗ്ലാസ്സിൽ എത്തിയിട്ടില്ല. മിക്സി കഴുകിയതെല്ലാം കൂടി കൂട്ടിയിട്ട് ഒരു ഗ്ലാസ് നിറച്ചില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ അത്ര രീതിയിൽ എടുത്ത് നോക്കുക, തുളസീൻ്റെ ഇലയൊക്കെ എടുക്കുന്ന അളവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വെള്ളം കൂടരുത്. അപ്പോഴാണ് ഇത് നമ്മൾ സംഭവം സെറ്റായി കിട്ടുള്ളൂ. അപ്പോൾ എന്താ ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, അപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. ഇനി ഇതേപോലത്തെ ഒരു സഞ്ചിയിലിട്ടിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ സഞ്ചി ഇല്ലാന്നുണ്ടെങ്കിൽ അരിപ്പെടുത്താൽ മതിയേ. അരിക്കുകയാണേ. ഉഫ്, എന്ത് കളറാല്ലേ. മാക്സിമം നമുക്ക് ഞെക്കി പിഴിഞ്ഞെടുക്കട്ടോ. തുളസി നീരോട് മാറ്റി വെച്ചിട്ടോ. ഇനി ഇതേപോലെ കുറച്ച് കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ പെറുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം എനിക്ക് മനസ്സിലായോ എന്താ ഞാൻ ഉണ്ടാക്കാൻ പോണേന്ന്. ഞാൻ തുളസി സോപ്പാണ് ഉണ്ടാക്കാൻ പോണേ. കുറച്ച് പാത്രങ്ങളിൽ നമുക്ക് എന്താ ചെയ്യുക അറിയോ, കുറച്ച് വെളിച്ചെണ്ണ തേച്ചെടുക്കണം. അപ്പോൾ പാത്രമൊക്കെ ആദ്യം നിരത്തിയേക്കട്ടെ. ചിലപ്പോൾ ഇതൊക്കെ നമുക്ക് വേണ്ട വരില്ല, എന്നാലും നമ്മൾ മുൻകൂറായിട്ട് കുറച്ച് പാത്രങ്ങൾ അധികം എടുത്താണേ. അപ്പോൾ വെളിച്ചെണ്ണ എടുത്തിട്ട് കുറച്ച് ഇങ്ങനെ ഇങ്ങനെ തേച്ചെടുക്കുക. നമുക്ക് സോപ്പിൻ്റെ ആ ഒരു മോൾഡ് വാങ്ങാൻ കിട്ടുമെങ്കിൽ വാങ്ങിക്കോണ്ട് കേട്ടോ. ഞാൻ പിന്നെ എന്താ വെച്ചാൽ നമ്മൾ സാധാരണക്കാരല്ലേ, അപ്പോൾ എല്ലാവർക്കും കിട്ടണമെങ്കിൽ തരോ കുഞ്ഞു കുഞ്ഞു പരിപാത്രങ്ങളാട്ടോ. അത് കുട്ടികൾ സ്കൂളിൽ കറിയൊക്കെ കൊണ്ടുപോകണേ ഈ പാത്രങ്ങളാണേ. അങ്ങനെ ഇതെല്ലാം ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ തേച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ടേ. ഇതാണ് കേട്ടോ നമ്മളെ സോപ്പ് ബേസ്. പി എൽ സോപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത് സോപ്പ് ബേസ് ആയിട്ട്. നിങ്ങൾ പുറത്തുനിന്ന് നിങ്ങൾക്ക് സോപ്പ് ബേസ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ പി എൽസ് എടുക്കണം എന്താ വെച്ചാൽ ഇതിൽ ഗ്ലിസറിൻ്റെ കണ്ടൻറ്റ് കൂടുതലുള്ളതുകൊണ്ടാണേ. അപ്പോൾ നല്ല രസമുണ്ടായിക്കോട്ടെ നമ്മളെ സോപ്പ്, നല്ല മണം ഉണ്ടാവും. ഈ സോപ്പിനെ നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറുക്കി കേട്ടോ. അത് തിന്നാൻ തോന്നുന്നില്ല. അതേ ഈ പി എൽ സോപ്പ് എടുക്കുമ്പോൾ ഒരു തിന്നാൻ തോന്നില്ല. എല്ലാവർക്കും ഉണ്ടാവോ, അതോ ചുരുക്കം ചില ആളുകൾക്ക് മാത്രമാണോ ആ ടെൻഡൻസി ആവോ? ഇതിങ്ങോട്ട് എടുത്താൽ ഒരു തിന്നാൻ തോന്നില്ല. ഇതാ രസമല്ലേ കാണാ, നല്ല ഹൽവ കഷ്ണം പോലെ ഇരിക്കുന്നുണ്ട്. ഇനി അടുപ്പത്തേക്ക് കുറച്ച് വെള്ളം വെച്ചെടുക്കണേ. കുറച്ച് വലിയ പാത്രം തന്നെ എടുക്കണം കേട്ടോ. ചെറുതായിട്ട് ഇതാ തിളച്ചിങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ സോപ്പ് ഇതാ ഒരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നിട്ട് ഞാൻ അത് ഈ വെള്ളത്തേക്ക് ഇങ്ങനെ ഉണ്ട് വെച്ചെടുക്കാം. അപ്പോൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെ നമുക്കിത് ഉരുക്കിയെടുക്കാം. പിഴ സോപ്പ് കണ്ടോ അങ്ങനെ ഉരുകി ഉരുകി വരുന്നു, നല്ലോണം ഉരുകട്ടെ.
അവർ പിയേഴ്സ് അപ്പോൾ കണ്ടില്ലേ നല്ലോണം ഉരുകി സെറ്റായി വന്നിട്ടുണ്ടല്ലേ. ഇത്ര മതി കേട്ടോ, തുളസി നീര് രണ്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് വേഗം വേഗം ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വേഗം വാങ്ങാം. തുളസി നീര് ഒഴിച്ചാൽ പിന്നെ കൂടുതൽ നേരമൊന്നും അടുപ്പത്തൊന്നും വെക്കണമെന്നൊന്നുമില്ല കേട്ടോ. എന്നിട്ട് സെറ്റായിക്കോട്ടെ, ഞാൻ അതാ വാങ്ങിയെടുക്കണേ. അമ്മേ ഇനി എട്ട് സമയം കളയണ്ട കേട്ടോ, കറിപ്പാത്രത്തേക്ക് വേഗം ഒഴിച്ചു കൊടുക്കുക. ഇപ്പം എത്ര ഉണ്ടാക്കി? 1, 2, 3, 4, 5, 6, 7, 8 8 സോപ്പ് ഉണ്ടാക്കിയില്ലേ നമ്മൾ. ഇനിയിപ്പോൾ ഇത് സെറ്റാക്കി എടുക്കുക മാത്രമേ ഉള്ളൂ. അപ്പോൾ സെറ്റാവാൻ എത്ര സമയം വേണ്ടതെന്നുള്ളത് സെറ്റായി കഴിഞ്ഞിട്ട് പറഞ്ഞു തരാം കേട്ടോ. സെറ്റാക്കാൻ വയ്ക്കട്ടെ. അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയ സോപ്പ് ഇതാ നല്ലോണം ഉറച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ സോപ്പ് ഉണ്ടാക്കി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ്. ഇതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഇത് ഉറച്ചേന്ന് കേട്ടോ. വീഡിയോ എടുത്തതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഇത് ഉറച്ചേന്നു. ഏറെക്കുറെ വൈകുന്നേരമായപ്പോൾ തൊട്ട് നോക്കിയപ്പോൾ തന്നെ ഉറച്ചേന്ന് കേട്ടോ. അപ്പോൾ ഇത്രയും ദിവസം വൈകിയത് എന്താ വെച്ചാൽ മനുവിന് പനിയായിരുന്നു, അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാനിതൊന്ന് എടുത്ത് കാണിച്ചു തരാം എന്താണ് ഇതിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് കാണണ്ടേ. ഇപ്പോൾ ചെറുതായിട്ട് ഇതിൻ്റെ ഈ സൈഡിൽ നിന്നൊക്കെ നമുക്ക് വിടിയിപ്പിച്ച് കൊടുക്കാം കേട്ടോ. കാരണം നമ്മളടുത്ത് മോൾഡൊന്നും ഇല്ലാത്തതുകൊണ്ട് മോൾഡൊക്കെ ഉണ്ടെങ്കിൽ ഒറ്റ ഞെക്കൽ ഇങ്ങോട്ട് പുറത്തേക്ക് പോരുന്നു. ഇതിലിങ്ങനെ ഈ മുകൾ ഭാഗത്ത് ഒരു എണ്ണമയം ഇങ്ങനെ കാണുന്നുണ്ട്. നമ്മൾ വെളിച്ചെണ്ണ തേച്ചെടുത്തതായിരുന്നല്ലോ, അതുകൊണ്ട്. എന്തായാലും നമുക്കിതൊന്ന് കഴുകിയോ കേട്ടോ, സംഭവം അതാണേ. അപ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതാ ഉറച്ചിട്ടുണ്ട്, നല്ല അടിപൊളി സോപ്പ് തന്നെയാണ്. ഈ ഭാഗം നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ പതയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കഴുകി കാണിക്കട്ടെ. പിന്നെ ആ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണ ആ ഒരു സോപ്പിൻ്റെ അത്രയ്ക്കുള്ള പതയൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഇതാ അത്യാവശ്യമൊക്കെ പതുണ്ട് കേട്ടോ, ഇടല്ലേ പത. ഐഷ് നല്ല വാസനുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നമ്മളെന്നെ സോപ്പൊക്കെ ഉണ്ടാക്കി കൈയൊക്കെ കഴുകുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കൈ മാത്രമല്ല മുഖമൊക്കെ കഴുകുക. ഞാൻ മുഖം കഴുകണോ? ജസ്റ്റ് മുഖം കഴുകട്ടെ കേട്ടോ. വഴുക്കിയിട്ട് തുറക്കാൻ പറ്റില്ല പൈപ്പ്. ആ നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്തിട്ടേക്ക്. നല്ല മണമുണ്ട്. ഞാനൊന്ന് തുടച്ച കേട്ടോ, എൻ്റെ മുഖം എനിക്ക് തന്നെ കാണില്ല. ഏതായാലും ഞാനൊന്ന് തുടച്ച് കണ്ണാടിയിലൊക്കെ നോക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് സോപ്പ് കൊണ്ട് എത്ര ഉണ്ടാക്കി? 8 സോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്രഷ്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് തുടർച്ചയായിട്ടൊക്കെ തേക്കേണ്ടി വരും. ഞാൻ അപ്പോൾ ഒറ്റ പ്രാവശ്യമല്ലേ തേച്ചിട്ടുള്ളൂ. എന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഒരു മുഖത്തിനൊരു തണുപ്പും കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആയുർവേദ സോപ്പുകൾ ഉപയോഗിക്കുന്നത് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ എന്തായാലും ഉണ്ടാവില്ല അല്ലേ, കടയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടിലും. ഈ ഒരു ഹോം മെയ്ഡ് സോപ്പ് തുളസി വെച്ചിട്ട് മാത്രമല്ല ഉണ്ടാക്കാൻ പറ്റുക. ആര്യവേപ്പ് വെച്ചിട്ട് ഉണ്ടാക്കുക, കസ്തൂരി മഞ്ഞൾ അല്ലെങ്കിൽ നമ്മളെ സാധാ മഞ്ഞൾ വെച്ചിട്ടുണ്ടാക്കുക, അതുപോലെ തന്നെ ക്യാരറ്റ് ബീട്രൂട്ട് അങ്ങനത്തെ ഒക്കെ വെച്ചിട്ടൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ ഉണ്ടാക്കാൻ കഴിയുന്നവരൊക്കെ ഉണ്ടാക്കി നോക്കുക. വെള്ളത്തിൻ്റെ അളവെടുക്കുമ്പോൾ കുറച്ച് കുറച്ചെടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ ഉറച്ച് കിട്ടാനും അതുപോലെ വേഗം പൊട്ടി പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ആദ്യ ഇത്ര പ്രാവശ്യമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതേപോലെ ശരിയാവാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കി ശരിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ എന്തൊക്കെയായാലും നമ്മളെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ചീരുള്ളി മീഡിയ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടാവും, ഓരോന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ആരും വിലക്കണം കൂടിയും തൊട്ടെടുക്കണം എന്നാലാണ് നമ്മളിരുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുകയുള്ളൂ. അതുപോലെ ഫേസ്ബുക്കിലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ അതേപോലത്തെ വ്യത്യസ്തമായിട്ടുള്ള നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.